ഗൈസ്, ഇതിനും വലിയ ഉദാഹരണങ്ങളൊന്നും എനിക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കില്ല. വെറുതെ കയറിയിട്ട് എല്ലാ ജോലിയും കയറി കണ്ടോ പിടിച്ചോ പിടിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കിട്ടൂലോ. അൺസ്കിൽഡ് ഗാർഡനർ അടക്കം വേക്കൻസി കിടപ്പുണ്ട് അതിനകത്ത്. ദേ ഇന്ത്യൻ സ്പെഷ്യാലിറ്റി ഷെഫ്, ഷെഫ് വേക്കൻസി. അപ്ലൈ ചെയ്യാൻ പോയിട്ടുള്ള അപ്ലൈ ചെയ്യാം, പോവാ. വെൽക്കം ബാക്ക് ടു യുവർ ഡ്രീംസ്. നിങ്ങളുടെ സ്വന്തം ഭവിഷ്യമുള്ള പുതിയൊരു വീഡിയോ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു ജോബ് ഹണ്ടുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ജോബ് ഹണ്ട് കൂടുതലായിട്ട് നോക്കുന്നത് നാട്ടിൽ നിന്ന് യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ യൂറോപ്പ് സ്വപ്നം കാണുന്ന ആൾക്കാർക്ക്. ഇപ്പം നമ്മൾ സ്റ്റഡി വിസ, സ്റ്റുഡന്റ് വിസേനെ കുറിച്ചുള്ള വ്ളോഗല്ല ഇത്. ഓക്കെ, ജോബ് വിസ, അതിപ്പോൾ യു കെയിൽ നിന്ന് ഇപ്പോൾ മറ്റ് യൂറോപ്യൻ കൺട്രിയിലേക്ക് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ, നമുക്കറിയാം യു കെയിൽ ജോബുകളുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്കൊരു യൂറോപ്യൻ കൺട്രിയിൽ സെറ്റിൽ ആവണം, ഇപ്പോൾ നല്ല അടിപൊളി ക്വാളിഫിക്കേഷനൊക്കെ നമ്മൾ ഓൾറെഡി യു കെയിൽ വന്ന് പഠിച്ചെടുത്തു, ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് ജോബ് നോക്കുന്ന ആൾക്കാർ ആരും ആവട്ടെ, എല്ലാവർക്കും യൂസ്ഫുൾ ആക്കാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ് പരിചയപ്പെടുത്തിയിരുന്നത്. തീർച്ചയായിട്ടും ഇൻഫർമേഷനാണ്, ഇൻഫർമേഷന് എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു വിലയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലേക്കൺ എനേബിൾ ചെയ്ത് ഷെയർ ചെയ്ത് വിടുവാണെങ്കിലേ വളരെ സന്തോഷമാവും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതേപോലുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. ഈ ഒരു വീഡിയോ നമ്മളെന്നറിയാലോ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കൊടുക്കുന്ന റീലുകൾ, ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാരുണ്ട്, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇല്ലാത്ത യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കും യൂസ്ഫുൾ ആവട്ടെ, അല്ലെങ്കിൽ യു കെ സ്റ്റുഡൻ്റ് വിസ നോക്കുന്നവർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് വെബ്സൈറ്റ്സ്, ഒരുപാട് സ്പോൺസർഷിപ്പ് ജോബ്സ് ഓൾറെഡി നമ്മൾ പലപ്പോഴായിട്ട് ഷെയർ ചെയ്ത് കൊടുത്തു. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലാം നോക്കുവാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ചില എംപ്ലോയേഴ്സ് നമ്മളെ വിളിച്ചിട്ട് തരുന്ന ജോബ് ഓഫേഴ്സ് വരെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഡാറ്റ എഞ്ചിനീയർ ഉണ്ട്, അത് ഇപ്പൊ നാട്ടിൽ നിന്നാണെങ്കിലും യു കെയിൽ നിന്നുള്ള ആൾക്കാർക്കാണെങ്കിലും സ്പോൺസർഷിപ്പ് കിട്ടുമായിരുന്നു, അതെല്ലാം നമ്മൾ കൊടുത്തായിരുന്നു. അതുപോലെ തന്നെ ചില സമയത്ത് ഷെഫ് വേണ്ടി വന്നായിരുന്നു. അപ്പൊ പല ജോബ് ഓഫേഴ്സ് നമുക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് തരുന്നത് നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിന്റെ ജെന്യൂനിറ്റി ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോ ഈ ഒരു വെബ്സൈറ്റാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. കാരണം യു കെയിൽ നിന്ന് ഇപ്പൊ നിങ്ങൾ നാട്ടിൽ നിന്ന് ഒരു അൺസ്കിൽഡ് ജോബ്സിനാണെങ്കിലും സ്കിൽഡ് ജോബ്സിനാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് യൂസ് ചെയ്യാം. പലപ്പോഴും ഞാൻ ഈ ഒരു വെബ്സൈറ്റ് പറഞ്ഞു തന്നെ, ഞാൻ എന്താ റീലിലൂടെ പറഞ്ഞു തരാതിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, റീലില് ഇത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള സമയം കിട്ടുന്നില്ല, അത് ഒരു മിനിറ്റൊക്കെ അല്ലേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ട് കിട്ടുന്നില്ല. ഈ ഒരു വെബ്സൈറ്റ് പലപ്പോഴും പറഞ്ഞു തന്നപ്പോഴും പലരും ഇതിനകത്ത് കയറി ചെക്ക് ചെയ്യും, കുറെ അപ്ലൈ ചെയ്യും, കുറെ ആൾക്കാർ അപ്ലൈ ചെയ്യും, അവർ അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ അങ്ങോട്ട് ഇട്ടിട്ട് പോകും. അതാണ് പൊതുവേ നടക്കാവുന്ന പതിവ്. അവർ കുറച്ച് ട്രൈ ചെയ്യും, നമുക്ക് കുറച്ച് ക്ഷമ കുറവാണ്, അതാ പ്രശ്നം. ഇവർ പക്ഷേ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ യൂറോപ്പ് എത്തി വളരെ സന്തോഷമായിട്ട് അവരവിടെ ജീവിക്കുന്നു, അവിടെ മീൻ പിടിക്കുന്നു, മാൻ പിടിക്കുന്നു, കളിക്കുന്നു, കുളിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു അല്ലേ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്യും, പക്ഷെ അവര് പോയ വഴി അതാരും നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലോ അല്ലേ. നമ്മൾ അവരെത്തി അവരവിടെ എത്തി തിളങ്ങി നിൽക്കുന്നത് മാത്രമേ കാണാറുള്ളൂ. അതെങ്ങനെയാണ്, നമ്മൾ രാവിലെ പകൽ വെട്ടത്തിൽ നമുക്ക് ചന്ദ്രനെ കാണാനായിട്ട് സാധിക്കില്ല, കാരണം അത് തിളങ്ങുന്ന സമയത്ത് മാത്രമാണ് അത് കാണാനായിട്ട് സാധിക്കുള്ളൂ, അപ്പോഴേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. ഗൈസ്, ഇതിനും വലിയ ഉദാഹരണങ്ങളൊന്നും എനിക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കില്ല. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവർ പോയ ആ വർക്ക്, അതായത് ഹാർഡ് വർക്ക്, അവരുടെ വർഷങ്ങളോളം എടുത്തിട്ടുള്ള ഈ ജോബ് വിസ കിട്ടിപ്പോവാനായിട്ട് അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനെ നമ്മളൊന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ഈ ഒരു വെബ്സൈറ്റ് ഇന്നും പരിചയപ്പെടുത്തരും, ഇനിയും ചിലപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യും, കുറെ അപ്ലൈ ചെയ്ത് മടുത്തിട്ടിട്ട് പോകും. ഇപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് വീണ്ടും ഞാൻ കുത്തിപ്പൊക്കി വരാനുള്ള മറ്റൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്ത് നമുക്ക് ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് അവന് പോസിറ്റീവ് റിപ്ലൈ ഇതിനകത്ത് കിട്ടി. ഈ ഒരു വെബ്സൈറ്റിനകത്ത് കയറുമ്പോൾ മെയിനായിട്ട് അവർ ചോദിക്കുന്നത് നിങ്ങൾ യൂറോപ്യൻ ഏരിയക്കകത്ത് ഉള്ള ആൾക്കാരാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും അല്ലല്ലോ, അപ്പോൾ നമ്മൾ എലിജിബിൾ അല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിട്ടുപോകും. പക്ഷേ അങ്ങനെയല്ല ഗൈസ്, ഇതിനകത്ത് വരുന്ന ഒട്ടുമുക്ക ഇംഗ്ലീഷ് സ്പീക്കിംഗ് ജോബ്സ് നമ്മൾ എലിജിബിൾ ആവും. കാരണം ഇഷ്ടപ്പെടുമ്പോൾ ചില കൺട്രീസ് നമ്മൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മളെ അവർ ഹയർ ചെയ്യും. ചില കൺട്രീസിൽ വളരെയധികം ഷോർട്ടേജ് ആണ്, ആൾക്കാരെ കിട്ടാനില്ല. നമ്മൾ ഓരോ രാജ്യങ്ങളായിട്ട് നോക്കും. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഈ ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. യൂട്യൂബിന്റെ യൂറോസ് എന്ന് പറഞ്ഞുള്ള ഒരു വെബ്സൈറ്റ് ആണ്, തീർച്ചയായിട്ടും നിങ്ങൾ കയറി നോക്കാവുന്ന കേട്ടോ. ഈ ഒരു വെബ്സൈറ്റ് വളരെയധികം യൂസ് ഉണ്ട്. കാരണം വെച്ചാൽ ഇപ്പൊ യൂറോപ്പ സി വി, യൂറോപ്പിലേക്ക് പഠിക്കാനാവട്ടെ, ഇല്ലെങ്കിൽ മറ്റ് ചില ജോബ്സിനാവട്ടെ, എവിടേക്ക് ഇപ്പൊ യു കെ നിന്നോട്ടുള്ള ആൾക്കാർക്ക് ട്രൈ ചെയ്യുവാണെങ്കിലും ഈ ഒരു സി വിയും കാര്യങ്ങളൊക്കെ വേണം നിർബന്ധമായിട്ടും. യൂറോപ്യൻ ഏരിയയിൽ ഇത്ര ഒരു റിക്വയർമെന്റ്സ് ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഒരുപാട് രാജ്യങ്ങൾ കാണാം ഈ ഒരു വെബ്സൈറ്റിനകത്ത്. ഈ രാജ്യത്തിനൊക്കെ ജോബ് ഉണ്ട്, യൂറോപ്യൻ കമ്മീഷന്റെ പോർട്ടലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് രാജ്യങ്ങൾ ഇതിനകത്തുണ്ട്, ഒരുപാട് ജോബുകളും ഉണ്ട്. ഓക്കെ, ഇപ്പൊ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ട് വരുന്നവരാണെന്ന് വിചാരിക്കുക. ഓക്കെ, നമുക്ക്
ഇപ്പൊ അൺസ്കിൽഡ് ജോബ്സിനാണ് ട്രൈ ചെയ്യുക. ഒരു എക്സാമ്പിൾ എടുക്കാം, അൺസ്കിൽഡ് ജോബ്സിന് നമ്മൾ ട്രൈ ചെയ്യാനിരിക്കുകയാണ് വിചാരിക്കാം. ഓക്കെ, നമുക്ക് അറിയാം ഒരുപാട് രാജ്യങ്ങൾ, ഇതൊക്കെ ഒരുപാട് ഡെവലപ്ഡ് രാജ്യങ്ങളുണ്ട്, ഡെവലപ്പിംഗ് കൺട്രീസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യത്തും നമ്മൾ എടുക്കൂല, നമ്മളെ വേണ്ട രാജ്യങ്ങൾ നമ്മൾ നോക്കുക, അതായത് അൺസ്കിൽഡ് ജോബ്സിന്. അപ്പോ ഇവിടെ നോക്കുവാണെങ്കിൽ മാൾട്ട നോക്കുക. മാൾട്ട നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോസിബിലിറ്റീസ് ഉണ്ട് കിട്ടാനായിട്ട്. കാരണം വെച്ചാൽ അവിടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ജോബുകളാണ്, അൺസ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ അവിടെ ആവശ്യമുണ്ട്. നമുക്കൊരു എക്സാമ്പിൾ കാണാം. സി, ഞാൻ മാൾട്ടയുടെ നോക്കി, മാൾട്ടയുടെ ഓപ്പൺ ചെയ്തു. അപ്പൊ നോക്കാം, ഏകദേശം 412 വേക്കൻസീസ് ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ മാൾട്ടയിൽ. ഇപ്പൊ നമുക്ക് അവിടെ അവര് പറയും, ഇപ്പൊ യൂറോപ്പിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്കാണ് അവർ പ്രയോറിറ്റി എന്ന് പറയും, പക്ഷെ എടുക്കുന്ന അവിടെ കിട്ടാത്തതുകൊണ്ടാണ് അവരിങ്ങനെ കൊടുക്കുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ എല്ലാ ജോബിനും കൊണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഒന്ന് കിട്ടുമൊന്നുമില്ല. അങ്ങനെ ചിന്താഗതി ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയുള്ള ചിന്താഗതിയാണ് നിങ്ങളെ മടിപ്പിക്കുന്നത്. നിങ്ങൾ ഒരു ന്യൂട്രലിൽ ഇങ്ങനെ ഇരുന്നിട്ട്, നമ്മൾ ഫേസ്ബുക്കും യൂട്യൂബും വാട്സപ്പും ഒക്കെ കളിക്കുന്ന ആ ഒരു സമയത്ത് ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ഇതിനും കൂടി മാറ്റി വെച്ചാൽ മതി. നല്ലൊരു CV, കവർ ലെറ്റർ, അത് യൂറോപ്പാസിന്റെ CV കവർ ലെറ്റർ തന്നെ വേണം. അതെല്ലാം മുന്നേ നമ്മൾ ചാനലിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ഓടിപ്പോയി കണ്ടിട്ട് വരാം. എന്നിട്ട് നല്ല നിങ്ങൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ വെറുതെ കയറിയിട്ട് എല്ലാ ജോബിനും കയറി കണ്ടോ പിടിച്ചോ പിടിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കിട്ടൂല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോബ്, നിങ്ങൾ ക്വാളിഫിക്കേഷൻ മീറ്റ് ചെയ്യുന്ന ജോബുകൾ, അങ്ങനെയുള്ള ജോബുകളിൽ മാത്രം അപ്ലൈ ചെയ്യാനായിട്ട്. അതൊക്കെയാണ് നമ്മളുടെ ഈ സ്ട്രെസ് കുറച്ചിട്ട് നമ്മൾക്ക് ഫ്രീ ആയിട്ട് ഇരുന്ന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, നമുക്ക് നോക്കാം. ഇത് കണ്ടോ, മെയിന്റനൻസ് പേഴ്സൺ അവിടെ വേണം. ഓക്കെ, ഞാൻ മാൾട്ടയിൽ ഞാൻ പറയാൻ കാരണം കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റി നമുക്ക് അവിടെ ഉണ്ട്. പിന്നെ FNB മാനേജർ വേണം, അസിസ്റ്റന്റ് ഹെഡ്ഷെഫ് വേണം, ഹെഡ്ഷെഫ് വേണം, ബ്രേക്ക്ഫാസ്റ്റ് ഷെഫ് വേണം. പിന്നെ അതുപോലെ ഷെഫുമാരുടെ ആറ് കളിയാണ് കേട്ടോ. അതുപോലെ തന്നെ അൺസ്കിൽഡ് ഗാർഡനർ അടക്കം വേക്കൻസി കിടപ്പുണ്ട് അതിനകത്ത്. പിന്നെ ഒരുപാട് ജോബുകൾ ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇതിനകത്ത് 1412 ജോബുകൾ ഇതിനകത്ത് ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ മാർക്കറ്റിംഗ് മാനേജർ, ഡെലിവറി പേഴ്സൺ, സ്റ്റോർ കീപ്പർ, ഡെലിവറി, അയ്യോ, രക്ഷയില്ലാത്ത ജോബുകളാണ് കേട്ടോ ഇതിനകത്തുള്ളത്. അപ്പോ ഒരു എക്സാമ്പിൾ നിങ്ങൾ കണ്ടല്ലോ. ഇനി വേറൊരു രാജ്യം കൂടി എടുക്കാം. ഇപ്പോ മാൾട്ട വിട്ടു, ഇപ്പൊ അൺസ്കിൽഡ് ജോബ് കിട്ടു. ഇനി സ്കിൽഡ് ജോബ്, മാൾട്ടയിൽ അൺസ്കിൽഡ് ജോബ് മാത്രമല്ല സ്കിൽഡ് ജോബ്സും ഉണ്ട് കേട്ടോ. അപ്പോ ഈ സ്കിൽഡ് ജോബ്സ് കുറച്ചും കൂടി ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ എവിടെ തപ്പണം. നിങ്ങൾക്ക് ഇതിലെ ലൊക്കേഷൻ ബേസും സെക്ടർ ബേസും ഒക്കെ ഓക്കുപേഷൻ ഒക്കെ ബേസ് ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, നോക്കാൻ പറ്റും. ഇപ്പൊ ഞങ്ങൾ ഒരു എല്ലാ ഹൈലി ക്വാളിഫൈഡ് ഉള്ള ആൾക്കാരാണ്. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ഷോർട്ടേജ് അനുഭവപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. കാരണം വെച്ചാൽ ഒരുപാട് വീഡിയോസിലൂടെ റീൽസിലൂടെ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവർക്കൊന്ന് ഫോളോ ചെയ്യുക, എന്നാൽ ഇങ്ങനെ ക്യുക്ക് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ്സ് കിട്ടും. അപ്പോ ഇത്രയധികം രാജ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിനകത്ത് ഷോർട്ടേജ് അനുഭവപ്പെടുന്ന രാജ്യങ്ങൾ ഒന്ന് ഫിൻലൻഡ്, അതേപോലെ തന്നെ നമുക്കുള്ള രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി, ഇറ്റലി, അപ്പോ സ്പെയിന് ഒരുപാട് ഷോർട്ടേജ് അനുഭവപ്പെടുന്നു അറിഞ്ഞു, നെതർലാൻഡിൽ ഒരുപാട് ഷോർട്ടേജ് അനുഭവപ്പെടുന്നു അറിഞ്ഞു, അതുപോലെ നോർവേയിൽ നമ്മൾ ഷോർട്ടേജിന്റെ കേസൊന്നും അറിഞ്ഞിട്ടില്ല, പോർച്ചുഗലിൽ ഓൾറെഡി അവിടെ ഉണ്ട്, അപ്പോ അതുകൊണ്ട് അതൊക്കെ നോക്കാം. അതുപോലെ സ്വീഡനിൽ ഷോർട്ടേജ് ആണ് എന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ നമുക്ക് ഷോർട്ടേജ് അനുഭവപ്പെടുന്നുള്ള കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞല്ലോ. ഓക്കെ, നമ്മൾ എക്സാമ്പിൾ ഒരു നെതർലാൻഡ് എടുത്തു. ഓക്കെ, നെതർലാൻഡ് ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. ഞാൻ അതിന് മുമ്പ് ഓപ്പൺ ചെയ്തിട്ടില്ല, അപ്പോൾ ഫസ്റ്റ് ടൈം ഓപ്പൺ ചെയ്യുവാണ്. നമുക്ക് നോക്കാം എന്താണ് അവിടെ ചോദ്യം, എങ്ങനെയാണ് സോർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം സിമ്പിളായിട്ട്. സി, ഇപ്പൊ നെതർലാൻഡ് ഓപ്പൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നോക്ക്, താഴത്തേക്ക് ഇങ്ങോട്ട് താഴത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ഇത് കാണാം, അതായത് ഇംഗ്ലീഷ് ഒന്ന് കാണാം. അപ്പൊ ഇംഗ്ലീഷിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഏരിയക്കകത്തുള്ള ഇംഗ്ലീഷ് സ്പീക്കിംഗ് ജോബ്സ്, അതായത് 23 ഇംഗ്ലീഷ് സ്പീക്കിംഗ് ജോബുകൾ ഇപ്പൊ കറന്റ് അവൈലബിൾ ആണ് നെതർലാൻഡിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമൊക്കെ റെഡി ആയിട്ടിരിക്കുക. അപ്പൊ നമുക്ക് നോക്കി നോക്കാം. ലാംഗ്വേജിലാണ്, ലാംഗ്വേജ് വേറെ അവരുടെ ലാംഗ്വേജ് ആണ്. അപ്പൊ വായിക്കാൻ നോക്കുകയാണെങ്കിൽ ട്രാൻസ്ലേറ്റർ ഒക്കെ യൂസ് ചെയ്ത് വായിക്കുക. ദേ, ഇന്ത്യൻ സ്പെഷ്യാലിറ്റി ഷെഫ്, ഷെഫ് വേക്കൻസി. അപ്ലൈ ചെയ്യാൻ പോയിട്ടുള്ള അപ്ലൈ ചെയ്യുക. പിന്നെന്താണത്, പാക്കിംഗ് മെഷീനറി എഞ്ചിനീയർ, അതുപോലെ പല പല ജോബുകളാണ് ഇവിടെ അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ജോബുകളൊക്കെ നിങ്ങളൊന്ന് കേറി നിങ്ങളൊന്ന് നോക്കി നോക്കാം. ഇനി നമുക്ക് വേറെ രാജ്യം കൂടി നോക്കിയിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് കൺട്രികൾ ഇല്ലെങ്കിൽ ഒരുപാട് വെബ്സൈറ്റ്സ് ഉണ്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്, കാരണം സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ നിങ്ങൾ എനിക്ക് പൈസ തരുന്നില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞാൻ കോടീശ്വരനാവാനും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലുള്ള യൂസ്ഫുൾ ആയിട്ട് വെബ്സൈറ്റ് ഞാൻ ക്ലിയർ കട്ടായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവും. നമ്മൾ ഡെൻമാർക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ടോ. ഡെൻമാർക്കിന്റെ ഓൾറെഡി നമ്മൾ റീലുകൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്കൊന്ന് പോയി കാണാം. അപ്പോൾ ഡെൻമാർക്ക് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അതിനകത്ത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ജോബുകളാണ്, അറൌണ്ട് 302 ഇംഗ്ലീഷ് സ്പീക്കിംഗ് ജോബുകൾ ഡെൻമാർക്കിൽ അവൈലബിൾ ആണ്. ക്രീം മാനേജറും അതുപോലെ തന്നെ ഒരുപാട് ജോബുകൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഇലക്ട്രീഷ്യൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ജോബുകൾ ഉണ്ട് ഇതിനകത്തും ഉണ്ട്. ഏകദേശം 302 ജോബുകൾ നിങ്ങൾ കയറി നോക്കണം നിങ്ങളുടെ ചുമതലയാണ്. യൂറോപ്പാസിന്റെ വീഡിയോസ് വേണമെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്ന് തരാം. അപ്പൊ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.